നാളെ മുതൽ പ്രളയ സെസ് പ്രാബല്യത്തിൽ വരികയാണ്. എല്ലാത്തിനും 1% അധിക നികുതി. വാഹനങ്ങൾക്കും ഗൃഹോപകരണങ്ങൾക്കും ഒക്കെ ഇത് ബാധകമാണ്. ഒപ്പം ഇൻഷുറൻസ് അടക്കമുള്ള സേവനങ്ങൾക്കും ഇനി അധിക പണം നൽകേണ്ടി വരും. 5% മുകളിൽ GST ഉള്ള ഉൽപ്പന്നങ്ങൾക്കാണ് 1% സെസ്. സ്വർണം, വെള്ളി, ആഭരണങ്ങൾക്ക് 0.5%. 100 രൂപ വരെയുള്ള ഉൽപ്പന്നത്തിന് 1 രൂപ കൂടുമ്പോൾ 10 ലക്ഷം രൂപയുള്ളതിന് 10,000 രൂപ കൂടും. 3 ലക്ഷത്തിന്റെ മാരുതി ഓൾട്ടോയ്ക്ക് 3000 രൂപ കൂടും. വാഹന ഇൻഷുറൻസിലെ വർധന 500 രൂപ. ആകെ കൂടുന്നത് 3500 രൂപയും. 18%വും 28%വും GST ഉള്ള ഗൃഹോപകരണങ്ങൾക്കും കാര്യമായി വില കൂടും. 15,000 രൂപ ശരാശരി വിലയുള്ള 32 ഇഞ്ച് TVക്കും സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററിനും 150 രൂപ കൂടും. 16,000 രൂപ വരുന്ന ഫുൾ ഓപ്ഷൻ വാഷിംഗ് മെഷീന് കൂടുന്നത് 160 രൂപ. 30,000 രൂപ വില വരുന്ന ഇൻവെർട്ടർ AC-ക്ക് 300 രൂപയും കൂടും. 10,000 രൂപയുടെ മൊബൈൽ ഫോണിന് കൂടുന്നത് 100 രൂപ. സ്വർണത്തിന് 0.5% സെസ് ഉള്ളെങ്കിലും വിവാഹ ആവശ്യക്കാർക്ക് കൈകൊള്ളും. 10% പണിക്കൂലി കൂട്ടിയുള്ള തുകയ്ക്ക് മുകളിലാണ് സെസ്സെങ്കിൽ വർധന 71 രൂപ. ഹോട്ടൽ ഭക്ഷണം, ബസ്, ട്രെയിൻ ടിക്കറ്റ് എന്നിവയെ സെസ്സിൽ നിന്ന് ഒഴിവാക്കിയതാണ് ഏക ആശ്വാസം. അതിന്റെ പ്രായോഗിക തലത്തിൽ ചർച്ച ചെയ്ത് 1-ാം തീയതി ഞങ്ങൾ ശക്തമായ തീരുമാനമെടുക്കും. എന്തെല്ലാം നടപടികളിലേക്ക് പോകണമെന്ന് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം സമസ്ത മേഖലയും വിലക്കയറ്റത്തിന് ഇത് കാരണമാകും. ഉൽപ്പന്ന വിലയ്ക്ക് മുകളിലാണ് സെസ്, GSTക്ക് മുകളിലല്ല. 1000 രൂപ വിലയുള്ള 18% GST ഉള്ള ഉൽപ്പന്നത്തിന് 1180 രൂപയാണ് ഉപഭോക്താവ് നൽകേണ്ടത്. 1% സെസ് കൂടി ചുമത്തുമ്പോൾ വില 1190 രൂപയാകും. 10 രൂപയുടെ വർധന. കേന്ദ്രത്തിന് 90 രൂപ നികുതി കിട്ടുമ്പോൾ സെസ് അടക്കം സംസ്ഥാനത്തിന് 100 രൂപ കിട്ടും. പ്രളയ സെസ് വഴി 1200 കോടി രൂപ കിട്ടുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. പ്രശാന്ത് ആർ നായർ, മനോരമ ന്യൂസ്, തിരുവനന്തപുരം.